നമസ്കാരം. ആറാമത് അടൂർ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ കുഞ്ഞുമായി എത്തി പ്രസംഗിച്ച ജില്ലാ കളക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യരെ ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ ശക്തമായി വിമർശിച്ചിരുന്നു. പൊതുപരിപാടിയിൽ പ്രസംഗിക്കാൻ മകന്റെ കൈപിടിച്ചെത്തുകയും പ്രസംഗത്തിലുടനീളം കയ്യിലിരുന്ന മകന്റെ കളിചിരികൾ മൈക്കിലൂടെ കേൾപ്പിക്കുകയും ചെയ്തുവെന്നാണ് വിമർശനം. എല്ലാവർക്കും മക്കളുണ്ട് എന്നും എന്നാൽ പൊതുപരിപാടിയിൽ മര്യാദ പാലിക്കണം എന്നുമാണ് പ്രധാന വിമർശനം. ഇത് അനുകരണീയമല്ല എന്നും കളക്ടറുടെ ഔചിത്യമില്ലാത്ത തമാശകളിയാണ് പൊതുവേദിയിൽ കണ്ടത് എന്നും ഇത് അവരുടെ വീട്ടുപരിപാടിയല്ല എന്നും വിമർശിച്ച ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ കളക്ടർ ഓവറാക്കി ചളമാക്കിയെന്നും പരസ്യമായി തുറന്നടിച്ചു. ഇന്നലെ അടൂർ നഗരസഭ സംഘടിപ്പിച്ച ആറാമത് അടൂർ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ വേദിയിലായിരുന്നു സംഭവമുണ്ടായത്. സ്ഥലം MLA ചിറ്റയം ഗോപകുമാറും മറ്റ് സിനിമാ രംഗത്തുള്ളവരും വേദിയിൽ ഉണ്ടായിരുന്നു. മുഖ്യ പ്രഭാഷണം നടത്തിയ ദിവ്യ മകനുമായി മൈക്കിന് മുന്നിൽ നിൽക്കുന്നതിന്റെ രംഗങ്ങൾ ചിറ്റയം ഗോപകുമാറാണ് ഫേസ്ബുക്കിൽ ഇട്ടത്. വേദിയിലെ മുഖ്യ ആകർഷണം ദിവ്യയുടെ മകനായിരുന്നു എന്ന തലക്കെട്ടോടെയായിരുന്നു ചിറ്റയം പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ ഇത്തരമൊരു നടപടിയെ പ്രശംസിച്ച ചിറ്റയത്തിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. അതേസമയം ഡോക്ടർ ദിവ്യ എസ് അയ്യരെ വിമർശിച്ച് ഗാനരചയിതാവ് രാജീവ് ആലുങ്കലിന് മറുപടിയുമായി കളക്ടറുടെ ഭർത്താവും യൂത്ത് കോൺഗ്രസ് നേതാവുമായ KS ശബരിനാഥൻ രംഗത്തെത്തി. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പങ്കുവച്ച ഫേസ്ബുക്ക് വീഡിയോയ്ക്ക് താഴെ രാജീവ് ആലുങ്കൽ എഴുതിയ കമന്റിനാണ് ശബരിനാഥന്റെ മറുപടി. 6 ദിവസവും ജോലി ചെയ്ത് ആകെയുള്ള ഞായറാഴ്ച അവധി ദിനത്തിൽ ഔദ്യോഗിക സ്വഭാവം ഇല്ലാത്ത ഒരു പ്രോഗ്രാമിൽ ക്ഷണം സ്വീകരിച്ചു പോയപ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് അരോചകമല്ല. പിന്നെ അവധി ദിവസം അവൻ അമ്മയുടെ പുറകെ നടന്നാൽ പറ്റില്ല എന്ന് പറയാൻ കഴിയുമോ? ഇവിടെ യുണൈറ്റഡ് നേഷനിലും വിദേശത്തെ ജനപ്രതിനിധി സഭകളിലും വനിതകൾ കൈക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. ലോകം മാറുകയാണ് നമ്മളും എന്ന് ശബരിനാഥൻ മറുപടി നൽകി. വീഡിയോ പങ്കുവച്ച ചിറ്റയം ഗോപകുമാറിന് നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷന്റെ മറുപടി. ചലച്ചിത്രമേളയുടെ സമാപന സമ്മേളനത്തിലേക്കാണ് മുഖ്യ പ്രഭാഷകയായി കളക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യർ മകൻ മൽഹാറിനെയും കൂട്ടി എത്തിയത്. പ്രസംഗത്തിനിടെ മകനെ എടുക്കുകയും കളക്ടർ സംസാരം തുടങ്ങുകയും ചെയ്തു. ഇതിനിടെയായിരുന്നു രാജീവ് ആലുങ്കലിന്റെ കമന്റ്. കളക്ടർ വേദിയിലേക്ക് മകനെയും കൂട്ടി വന്നത് അരോചകമായി എന്നായിരുന്നു രാജീവ് ആലുങ്കലിന്റെ അഭിപ്രായം. ഇത് അനുകരണീയമല്ല, കളക്ടർ തീരെ ഔചിത്യമില്ലാതെ ഒരു തമാശക്കളിയാണ് ഈ പരിപാടിയെ കണ്ടത്. ഇത് അവരുടെ വീട്ടുപരിപാടിയല്ല, ഓവറാക്കി ചളമാക്കി. രാജീവ് ആലുങ്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: കളക്ടർ ആയതുകൊണ്ട് എല്ലാവരും വേദിയിലിരുന്ന് ചിരിച്ചു എന്നും ഏതെങ്കിലും വീട്ടുജോലിക്കാരി ജോലിക്കെത്തുമ്പോൾ കുഞ്ഞുമായി വന്നാൽ അവരുടെ ജോലി പോകുമെന്നും വിമർശനം ഉയർന്നു. എന്നാൽ ഇതൊന്നും വിവാദമാക്കേണ്ട എന്നും അമ്മയോട് കുഞ്ചുന്ന കുഞ്ഞ്, ആ മാതൃഭാവം, സിനിമ സർഗാത്മകമായ കല, കളക്ടർക്ക് പിന്തുണ എന്നായിരുന്നു മുൻ CPM MLA KV അബ്ദുൽ ഖാദറിന്റെ പ്രതികരണം. എന്നാൽ കൊഞ്ചുന്നത് കുഞ്ഞ് അല്ല അമ്മയാണ് എന്നും ഇത് അംഗീകരിക്കാനാകില്ല എന്നും തിരിച്ചടിച്ച അബ്ദുൽ ഖാദറിനെ തിരുത്താനും ആളുകൾ രംഗത്തെത്തി.